കൺട്രോൾ കമ്മീഷൻ റിപ്പോർട്ടിന്മേലുള്ള വിവാദങ്ങൾ പുതിയ സംസ്ഥാന കൗൺസിൽ തിരഞ്ഞെടുപ്പിനെയും സെക്രട്ടറി തിരഞ്ഞെടുപ്പിനെയും കാര്യമായി ബാധിച്ചില്ല. സിപിയുടെ സംഘടനാ രീതി അനുസരിച്ച് ഓരോ ജില്ലകളിലുമുള്ള സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കേണ്ടത് അതാത് ജില്ലകളിലെ പ്രതിനിധികളാണ്. ജില്ലകൾക്ക് കോട്ട നിശ്ചയിച്ച് നൽകലാണ് നേതൃത്വത്തിന് ചുമതല. ഇങ്ങനെ ജില്ലകളിലെ തിരഞ്ഞെടുപ്പിൽ എറണാകുളത്തും വയനാട്ടിലും വോട്ടെടുപ്പ് നടന്നു. കൊല്ലത്തും ആലപ്പുഴയിലും ഇടുക്കിയിലും തർക്കങ്ങളുണ്ടായി. 96-അംഗ സംസ്ഥാന കൗൺസിലിനെയാണ് മലപ്പുറം സമ്മേളനം തിരഞ്ഞെടുത്തത്. ഇതിൽ 25 പേർ പുതുമുഖങ്ങളാണ്. 10 കാൻഡിഡേറ്റ് മെമ്പർമാരെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യ സംസ്ഥാന കൗൺസിൽ ചേർന്ന് കാനം രാജേന്ദ്രനെ വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. ദേശീയ ജനറൽ സെക്രട്ടറി സുധാകർ റെഡ്ഡിയാണ് കാനത്തിന്റെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. എല്ലാ തിരഞ്ഞെടുപ്പുകളും ഏകകണ്ഠമായിരുന്നു. പാർട്ടി സ്റ്റേറ്റ് കോൺഫറൻസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രാഷ്ട്രീയ റിപ്പോർട്ട്, അതിൻ്റെ സംഘടനാ റിപ്പോർട്ട്, ഇതെല്ലാം സംസ്ഥാന കൗൺസിൽ അംഗീകരിച്ചാണ് വരുന്നത്. കൺട്രോൾ കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പാർട്ടി കോൺഫറൻസുകളുടെ ചുമതല പറയുമ്പോൾ കൺട്രോൾ കമ്മീഷൻ റിപ്പോർട്ട് ഹിയർ ആൻഡ് ഡിസൈഡ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഞങ്ങൾ അറിഞ്ഞിരിക്കണം എന്നില്ല. പുതിയ കൺട്രോൾ കമ്മീഷനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. നിലവിലെ കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ വെളിയൻ രാജൻ, കൺവീനർ എ കെ ചന്ദ്രൻ എന്നിവർ ഒഴിവായി. സ്വയം ഒഴിവായതാണെന്ന് വെളിയൻ രാജൻ അറിയിച്ചു. കെ ഇസ്മയിലെ വിശ്വസ്തനും മുൻ രാജ്യസഭാംഗവുമായ എം ബി അച്യുതനും കാനത്തിൻ്റെ വിശ്വസ്തനായ വാഴൂർ സോമനും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. മലപ്പുറത്തുനിന്ന് ആർ ശ്രീജിത്ത്, മാതൃഭൂമി ന്യൂസ്.